ഞാൻ ചോദിച്ചിട്ട് ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരാൾ വന്നപ്പോഴത്തേക്ക് മൈൻഡ് ചെയ്തല്ലോ. സാറാണല്ലേ. എന്താ പ്രശ്നം? എന്താ മങ്കിപ്പനൊക്കെ തരാം. ക്ലാസ് കട്ടിയത് മങ്കിപ്പനോട്. അല്ല ഒരു സെക്കൻഡ്. അല്ല ഇത്രയും വലിയ പറയുന്നുണ്ടല്ലോ, ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ആരാണെന്ന് കൂടെ പറയും. റയാൻ ഫിലിപ്പാണ്. റയാൻ ഫിലിപ്പിന്റെ അടുത്ത് ഷൗട്ട് ചെയ്ത ഇദ്ദേഹം ആരാണ്? പപ്പൻ സാറാണ്, ടീച്ചർ സാറാണ്. ഞാൻ ഈ സിനിമയിലെ പപ്പൻ മാഷാണ്. മൂഡ് മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഒരു കുട്ടികളുടെ മാത്രം ചിത്രമല്ല, പക്ഷെ ഇത് ലീഡ് ചെയ്യുന്നത് ഈ 5 സൂപ്പർ സ്റ്റാർസ് ആണ്. അവർക്കെല്ലാവർക്കും ഒരു ബിഗ് അപ്ലോസ്. ഞങ്ങള് 1000 കുട്ടികളെ ഇന്റർവ്യൂ ചെയ്ത് അതിൽ നിന്ന് കോർണർ ഡൗൺ ചെയ്ത് വളരെ ടാലന്റഡ് ആയിട്ടുള്ള 40 കുട്ടികളിൽ 5 ലീഡ് ആർട്ടിസ്റ്റുകളാണ് ഫിലിപ്സ് ആൻഡ് ദ മങ്കിപ്പെനിലെ ജയസൂര്യയും രമ്യ നമ്പീഷനും ഇന്നസെന്റിനും മുകേഷ് ഏട്ടനും എന്നോടുമൊപ്പം ഓരോ സീനിലും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് അഭിനയിച്ച് പൊളിച്ച 5 സൂപ്പർ സ്റ്റാർസാണ് ഇത്. ഇത് നമ്മുടെ സക്രിയയിലെ ഒരു ഗർഭിണി സനൂഷയുടെ സ്വന്തം ബ്രദറാണ്. ഇത് നമ്മുടെ സൂപ്പർ ഹിറ്റ് ഡയറക്ടർ ബോബൻ സാമുവലിന്റെ മൂത്ത സന്തതിയാണ്. ഇത് ഞങ്ങളുടെ സിനിമയിലെ ഇന്നസെന്റ്, ഇത് ഞങ്ങളുടെ സിനിമയിലെ ജുഗ്രു, അത് രാമണ രമണ രാജീവ നന്ദരൻ, വലിയ ലോങ് പേരൊക്കെയാണ് അവര്. അവരെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ആദ്യം നിങ്ങളെല്ലാം കോച്ചിയ ക്ലാസ്സസ്, ഞാൻ ഇനി വരിക്കുമ്പോൾ വന്നാൽ മതി കേട്ടോ. ഓക്കെ, ഓൾ ദ ബെസ്റ്റ്. ഈ സിനിമയുടെ ക്രൂവിന്റെ ഒരു ആവറേജ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അത് ബിലോ 20 ആയിരിക്കും. ബിക്കോസ് പ്രായപൂർത്തിയാവാത്ത 2 പിള്ളേരാണ്, എന്നാൽ പ്രായപൂർത്തിയായി 21-22 വയസ്സുള്ള 2 പിള്ളേരാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ നമ്മുടെ സ്വന്തം രമ്യ നബീഷിന്റെ സ്വന്തം ബ്രദർ രാഹുൽ സുബ്രഹ്മണ്യനാണ്. എല്ലാം സിനിമ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. ആക്ച്വലി ഈ സിനിമ ഇസ് വെരി ക്ലോസ് ടു മൈ ഹാർട്ട്. ഞാൻ സാൻഡ്രയോട് പറഞ്ഞത്, നമുക്ക് ഈ സിനിമകളുടെ കാര്യങ്ങൾ നോക്കുമ്പോൾ സക്രയുടെ ഗർഭിണികളുടെ കാര്യം നീ നോക്കിയോ, മങ്കിപ്പന്റെ കാര്യം എനിക്ക് വിട്ടേനെ, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഈ സിനിമ എനിക്ക് വളരെ വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം ഈ സിനിമയുടെ ആദ്യം ഇതിന്റെ ത്രെഡ് കേട്ടപ്പോഴേ രാഹുലും റോജനും ഷാനിലുമാണ് എന്നോട് വന്നിത് പറയുന്നത്. ഞാൻ അപ്പം തന്നെ ഇത് ഓക്കെ പറഞ്ഞു. ഇത് നമ്മൾ ചെയ്യുന്നു, അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസോ അവരെന്ത് ചെയ്തിട്ടുണ്ടെന്നോ അവരിത് എങ്ങനെ ചെയ്യാൻ പോകുന്നോ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഈ കഥ നമ്മൾ സിനിമയാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഇത്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ കുറേ നല്ല കുട്ടികളുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്. മനു അങ്കിളും അങ്കിൾ മണ്ണും പോലുള്ള കുട്ടികളുടെ സിനിമ കണ്ടാണ് ഞാൻ വളർന്നത്. എന്നാൽ ഇന്ന് കുട്ടികളുടെ ഇന്നസെൻസിന് അവർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഒരു മോറൽ ഒരു ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള സിറ്റിസൺ ആയിട്ട് ഗ്രോ ചെയ്യാൻ വേണ്ടി അവർക്കൊരു മെസ്സേജ് കൊടുത്തുകൊണ്ട്, എന്നാൽ ഫുൾ 100% എന്റർടൈൻമെന്റിലൂടെ ഒരു സിനിമ ഫ്രൈഡേ ഫിലിമോസിലൂടെ ചെയ്യണമെന്നും കഴിവെങ്കിൽ എല്ലാ വർഷവും ഒരു കുട്ടികളുടെ സിനിമ ചെയ്യണമെന്നും ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഹായ്, എന്റെ പേര് റോജൻ തോമസ്. ഇതിലൊരു ഡയറക്ടറാണ്. ഞാനപ്പോ ഷാനിൽ മുഹമ്മദ് ആയിരിക്കല്ലോ. പിന്നെ എല്ലാം ആരെങ്കിലും വിഷ് ചെയ്യുന്നതിന് എല്ലാത്തിനും മുമ്പ് ഇവിടെ ഞങ്ങൾ രണ്ടുപേരും നിന്ന ഈ സ്റ്റേജ് ഒരിക്കലും മങ്കിപ്പന് നീതി കാണിക്കാത്ത രീതിയിലുള്ളൊരു പരിപാടിയായി പോകും. അപ്പൊ ഞങ്ങൾ ഈ സിനിമ 2 മുമ്പ് എഴുതി തുടങ്ങുന്ന ആ സമയത്തെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, അയാൾ കൂടി ഇവിടെ വേണം. ഏകദേശം ഒരു 2 മുമ്പാണ് ഞങ്ങൾ പരസ്പരം കാണുന്നത്, സുഹൃത്തുക്കളാകുന്നത്. കണ്ടുമുട്ടി ഏകദേശം 1 കഴിഞ്ഞപ്പോ ഷാനിൽ 5 മനസ്സിൽ കൊണ്ടു കിടന്ന ഒരു ത്രെഡ് ഞങ്ങളോട് പറഞ്ഞു ഷോർട്ട് ഫിലിം ആക്കാൻ, അതായിരുന്നു മങ്കിപ്പൻ. ആ ത്രെഡ് കേട്ട ഉടൻ രാഹുൽ പറഞ്ഞു ഇത് നമുക്കൊരു സിനിമയാക്കാം. അന്ന് വെറുതെ ഞങ്ങൾ കളിച്ചിടക്കുന്ന പ്രായത്തിൽ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തുടങ്ങി. 1 എടുത്ത് ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ആ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായി ഞങ്ങൾ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സ്പെഷ്യലി റൈറ്റേഴ്സിലെ ബോബി സഞ്ജയിലെ സഞ്ജയ് ചേട്ടൻ ഒരുപാട് നല്ല സജഷൻസ് ഒക്കെ തന്ന് ഞങ്ങൾ ഒരുപാട് എൻകറേജ് ചെയ്ത ആളുള്ളത് ഒരാളാണ്. പിന്നെ ഈ സബ്ജക്റ്റുമായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്കൊരു പ്രചോദനമായത് ഇത് ആദ്യം പറയുന്നത് രാഹുലിന്റെ അച്ഛനോടും ചേച്ചിയോടുമാണ്. അപ്പം അവര് തന്ന ഒരു എൻകറേജ്മെന്റിൽ നിന്നാണ് ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ പലരെയും സമീപിച്ചു. പക്ഷെ പലരും ആ സ്ക്രിപ്റ്റ് കേട്ടോടൻ ആദ്യം ചോദിച്ചത് സ്ക്രിപ്റ്റ് ഇഷ്ടമായി, ആരാണ് ഡയറക്ടർ, ആരാണ് ആക്ടർ, ഇടയിൽ ഒരു ആക്ടറിന്റെ ഡേറ്റ് ഉണ്ടോ?
അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണ്? ഇതൊക്കെ ചോദിച്ചത്. അങ്ങനെ കുറെ ഡിലേ വന്നു പ്രോജക്റ്റില്. വളരെ യാദർശികമായിട്ടാണ് ഞങ്ങൾ വിജയ് സാറിനെ കണ്ടുമുട്ടുന്നത്. സാറിന്റെ അടുത്ത് ജസ്റ്റ് ഒരു ത്രെഡ് പറഞ്ഞതേ ഉള്ളൂ, പുള്ളി നമുക്കിത് സിനിമയാക്കാമെന്നൊരു ധൈര്യം തന്നു. അതിനുശേഷം ഞങ്ങൾ സാറിന്റെ അടുത്ത് പോയി ഫുൾ സ്ക്രിപ്റ്റ് പറഞ്ഞു. ഞങ്ങളുടെ അടുത്ത് ആക്ടർ ആയിരുന്നോ, ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആയിരുന്നോ ഒന്നും ചോദിച്ചില്ല. ദ വെരി നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നു. അവിടെയാണ് മങ്കിപ്പൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ തുടങ്ങിയത് അവിടെ നിന്നാണ്. ഒരു വർഷം കഴിഞ്ഞു, ഇന്നിതാ ഈ വേദിയിൽ നിൽക്കുന്നു. വിജയ് സാറിനോടും സാൻഡ്ര മാഡത്തിനോടും എത്ര പറഞ്ഞാലും, നേരത്തെ ലിഞ്ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാൻഡ്രയുടെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആരും എന്നെ ഇതുപോലെ വഴക്ക് പറഞ്ഞിട്ടില്ല. പലരും പല കാര്യങ്ങളും വേണമെന്ന് പറയുമ്പോൾ ആദ്യം പറ്റില്ല എന്ന് പറയും, പിന്നെ പിടിവാശിയും തമ്മിൽ തല്ലാവും. പക്ഷെ പടത്തിന് കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാര്യവും അവർ ചെയ്തില്ല. ഞങ്ങൾ ചോദിച്ചതെല്ലാം തന്നു. അങ്ങനെ ഞങ്ങളെ വളരെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത പടത്തിന്റെ അഡ്വാൻസ് അവൻ ഓഫർ ചെയ്തേക്ക്. അതുകൊണ്ട് പിന്നെ ഇവിടെയുള്ള ആൾക്കാരെ വിഷയം ഞങ്ങൾ മറന്നുപോയി. ആക്ച്വലി നല്ല നെർവസ് ആണ്. കുറെ നേരം സംസാരിക്കുമ്പോൾ അവിടെ ഓഡിയോ ശരിയായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുവരെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മങ്കിപ്പൻ ആക്ച്വലി ഇന്നിവിടെ നിൽക്കുമ്പോൾ 3 വർഷം മുമ്പ് കൊച്ചിൻ മീഡിയ സ്കൂളിന്റെ പുറത്ത് നിന്നിട്ട് ഇവൻ പറഞ്ഞ പോലെ കഥ പറയും, സിനിമ ചെയ്യാം, ഒരു ആർക്കും ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ വളരെ കഷ്ടപ്പെട്ടു. പിന്നെ പറഞ്ഞ റോജി പറഞ്ഞ പോലെ ആദ്യമായിട്ട് ഇത് സിനിമയാക്കാം എന്ന് ഫുൾ കോൺഫിഡൻസ് കിട്ടിയത് രാഹുലിന്റെ അച്ഛൻ്റെ അടുത്തും ചേച്ചിയുടെ അടുത്തും പോയി പറഞ്ഞപ്പോൾ ഒരു ആർട്ടിസ്റ്റ് കേട്ടിട്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നല്ല കോൺഫിഡൻസ് കിട്ടി. അതിൽ നിന്ന് അങ്ങോട്ട് പിന്നെ ഇങ്ങനെ കയറി കയറി വന്നു. പിന്നെ മങ്കിപ്പന്നിൽ എങ്ങനെ എത്തി ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇറ്റ്സ് എ ഡ്രീം റൺ. സാൻഡ്ര തോമസ് ആൻഡ് വിജയ് ബാബു, ഒരുപാട് ഒരുപാട് താങ്ക്സ് അവർക്ക്. ഈ മങ്കിപ്പന്റെ ഈ കഥ ഞങ്ങൾ കുറച്ചുപേരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ടായി. അവരും അവർ കുറച്ചുപേർ തന്ന സജഷൻസ് അതിൽ ഇൻക്ലൂഡ് ചെയ്തു. എല്ലാം സ്വീകരിക്കാൻ തയ്യാറായവരാണ് റോജൻ ഷാനൽ ആൻഡ് ബട്ട് ഇറ്റ്സ് ദിയർ പ്രോപ്പർട്ടി. ഇതിന്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഓരോ സീനും അവര് ഇരുന്ന് കാർവ് ചെയ്തതാണ്. അവരുടെ 100% ബേബിയാണ്. ഇതിന്റെ ഫസ്റ്റ് ലുക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടി ഈ സിനിമ ഉണ്ടാവാൻ കുറെ പേര് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ ഈ സിനിമയുടെ ആദ്യം തൊട്ട് ഡിസ്കസ് ചെയ്ത 3 പേരെ ഈ സ്റ്റേജിലേക്ക് വിളിക്കുന്നു. ആദ്യമായി രാഹുലിന്റെ സ്വന്തം രമ്യ നമ്പീശൻ. എല്ലാവർക്കും നമസ്കാരം. ഫ്രൈഡേ ഫിലിംസിന്റെ 2-ാമത്തെ കുട്ടിയാണ് മങ്കിപ്പൻ. അതും എനിക്ക് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എന്റെ ഇമോഷൻ എങ്ങനെയാണ് എനിക്ക് പ്രകടിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഇവരെല്ലാവരും എൻ്റെ അനിയന്മാരാണ്. ഇപ്പൊ ഒരു കഥ പറഞ്ഞു, പറഞ്ഞപ്പോൾ തന്നെ വളരെയധികം എക്സൈറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് പറയാനുള്ള എൻ്റെ ബ്രദറാണ് എൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അതൊരു വളരെ അതാണ് എന്ത് ഇമോഷനാണ് എനിക്ക് പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അവന്റെ സംഗീതത്തിൽ പാടാനും പറ്റി, അവൻ സംഗീതം ചെയ്യുന്ന സിനിമയിൽ എനിക്ക് അഭിനയിക്കാനും പറ്റി. അങ്ങനെ 2 ഭാഗ്യമുണ്ടായി. മ്യൂസിക് ക്ലാസ്സിലൊക്കെ ഉറക്കം തൂങ്ങിയിരുന്ന പയ്യനാണിവൻ. അവനിപ്പോ വലിയൊരു മ്യൂസിക് ഡയറക്ടറായി. അവന്റെ പാട്ടുകൾ കേട്ടിട്ട് ഇവൻ എനിക്ക് ഭയങ്കര എനിക്ക് സർപ്രൈസ് ഒരു ഭയങ്കര സർപ്രൈസ് പാക്കേജ് ആയിരുന്നു അവന്റെ ഓരോ ഗാനങ്ങളും. എനിക്കിപ്പോഴും അവനെന്താ ഞാൻ പറഞ്ഞില്ല, ഉറക്കം തൂങ്ങി ഇരിക്കുന്ന ക്ലാസ്സിൽ എപ്പോഴും മ്യൂസിക് ടീച്ചറിന്റെ വഴക്ക് കേൾക്കുന്ന കൊച്ചനീനാണ് അവനിങ്ങനെ നിൽക്കുമ്പോൾ. എനിക്ക് അഭിമാനമുണ്ട്. ഐ എം സോ പ്രൗഡ്. ആൻഡ് റോജിൻ ചാനൽ ആൻഡ് താങ്ക് യു സോ മച്ച് വിജയ് ആൻഡ് സാൻഡ്ര. എപ്പോഴും നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോ ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ, വളരെ എനിക്ക് വളരെ അടുത്തറിയുന്ന വളരെ നല്ല മനസ്സുള്ള ഒരുപാട് പേരുടെ ഒരു സഹകരണം ഉണ്ടായിട്ടുള്ള കുറച്ച് പ്രൊജക്ട്സാണ് ഇത് ഇന്ന് ഇവർ ഒരുമിച്ച് അനൗൺസ് ചെയ്തത്. അപ്പോൾ വിജയ്, സാൻഡ്ര, അങ്ങനെ ഇതിന് പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് ചെറിയ കുട്ടികൾ, ഇപ്പം ഈ മങ്കിപ്പൻ്റെ ഡയറക്ടേഴ്സായിട്ടുള്ള ഇവരെല്ലാവരും വളരെ ക്ലോസ് ആയിട്ട് ഇതിനു വേണ്ടി വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ പ്രൊഡക്റ്റ് വെളി വരുന്നത് എന്നെനിക്ക് പേഴ്സണലി അറിയാം. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇത് തിയേറ്ററുകളിൽ എത്തട്ടെ, ആളുകൾ കാണട്ടെ, അവരെല്ലാം ഇത് ആസ്വദിക്കട്ടെ എന്ന് ആശംസിച്ചു. സിനിമാ ജീവിതം ഞാൻ ചിൽഡ്രൻ ഫിലിം എല്ലാം തുടങ്ങിയത് മോഹൻലാലിന്റെ മകനെ വെച്ച് ആദ്യം ഒരു പുനർജനി എന്നുള്ളൊരു സിനിമ. കാരണം ചിൽഡ്രൻ ഫിലിമിനകത്ത്
കുറേ കാര്യങ്ങൾ കുട്ടികളിൽ കൂടെ പറയാൻ സാധിക്കും എന്നുള്ളത് എനിക്കറിയാമല്ലോ. ഈ ട്രെയിലറും ഈ പ്രൊമോഷനും ഇതെല്ലാം കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ലുക്സ് ലൈക്ക് സംതിങ് ദിസ് ഫിലിം ഈസ് ഗോയിങ് ടു സംവേർ നോട്ട് ഓൺലി ടു ഹോൾഡ് ഓൺ ടു ഇന്ത്യ ബട്ട് ഇറ്റ് ഹാസ് ടു ട്രാവൽ ദ വേൾഡ്. The look which has given, it's a fantastic look.